ബാഗ ബീച്ചിൻ്റെ വടക്കേ എൻഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏതാണ്ട് 4-5 കിലോമീറ്റർ ദൂരത്തിൽ കിടക്കുന്ന ഒരു ബീച്ചാണ് ബാഗ ബീച്ച് എന്ന് പറയുന്നത്. അതിൻ്റെ വടക്കേ അറ്റത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. വടക്കേ അറ്റത്ത് ഒരു അഴിയാണ്. അപ്പോൾ അഴിമുഖമാണ് ഇവിടെ. അഴിമുഖം ഒരു നദി വന്നിട്ട് ബാഗ നദി വന്നിട്ട് കടലിലോട്ട് ചേരുന്ന ഭാഗമാണ്. ഇവിടെ നിന്ന് മീൻ പിടിക്കാനൊക്കെ പോകുന്ന വള്ളങ്ങളാണ്. ഈ അഴിയിലൂടെ പോകുന്ന വള്ളങ്ങളാണിത്. ഇപ്പോൾ വൈകുന്നേരം സമയമായി, സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട്. ബീച്ചിലെത്തി കഴിഞ്ഞാൽ പിന്നെ ഇവിടെയുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെയാണ്.